ഹല്ലേലൂയ മിനിസ്ട്രിയിലൂടെ വചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നാം ഇപ്പോൾ ചിന്തിക്കുന്നത് വിശുദ്ധ യോഹന്നാൻ സുവിശേഷം 19:27 തിരുവചനമാണ്. യേശുവിൻ്റെ കുരിശിൻ ചുവട്ടിൽ അവിടുത്തെ അമ്മയും വത്സല ശിഷ്യനും നിന്നിരുന്നു. തൻ്റെ പ്രിയ ശിഷ്യനെ നോക്കി അവിടുന്ന് ഇങ്ങനെ പറഞ്ഞു, മകനെ, ഇതാ നിൻ്റെ അമ്മ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഒരു അമ്മയ്ക്ക് വേണ്ടി കൊതിക്കുന്നവരാണ്. ഒരമ്മ സ്വാധീനം നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ നിമിഷങ്ങളിലും ഉള്ളപ്പോൾ എന്തോ വലിയൊരു പ്രത്യേകത നമ്മെ എപ്പോഴും സ്വാധീനം ചെലുത്തുന്നത് നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. എല്ലാ കാര്യങ്ങളിലും നിയന്ത്രിക്കുവാനും മനസ്സിലാക്കുവാനും നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുവാനും നമ്മെ മനസ്സിലാക്കുവാനും വേണ്ട വിധത്തിൽ മുന്നോട്ടേക്ക് നയിക്കുവാനും ഒരു അമ്മയുള്ളത്, ഒരമ്മയുടെ കൈത്താങ്ങ് ഈ ലോകത്തിൽ എല്ലാ മനുഷ്യരും ജാതി മത ഭേദമന്യേ സകലമാന മനുഷ്യരും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ പരിശുദ്ധ വചനത്തിൽ കൂടി നാം കാണുന്നത് തൻ്റെ വത്സല ശിഷ്യനെ അടുത്ത് നിർത്തിക്കൊണ്ട് ഇതാ നിൻ്റെ അമ്മ എന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ ഈ അമ്മയെ സ്വന്തമായിട്ട് ഏറ്റെടുക്കൽ, അമ്മയ്ക്ക് സമസ്തവും ഏൽപ്പിച്ചു കൊടുക്കൽ, അതൊരു വലിയ സ്വർഗീയ സംഭവമായിട്ട് മാറുന്നു. പ്രിയപ്പെട്ടവരെ, ലോകത്തിൻ്റെ എല്ലാ ഇടങ്ങളിലും എല്ലാ കുടുംബങ്ങളിലും രാജ്യങ്ങളിലും ദേശങ്ങളിലും വ്യക്തികളിലും ഈ അമ്മയെ വ്യക്തിഗതമായി അമ്മയായി സ്വീകരിച്ചവർ അനേകം ഇടങ്ങളിൽ നമുക്ക് കണ്ടെത്താനായിട്ട് പറ്റും. അമ്മയുടെ ശക്തമായ മാധ്യസ്ഥതയിലൂടെ, അമ്മ കൈപിടിച്ച് നടത്തിയതിലൂടെ വിശുദ്ധിയുടെ ഉന്നത ശ്രേണികളിലേക്ക് ഉയർന്നിട്ടുള്ള എത്രയോ വ്യക്തികളുണ്ട്. അവരുടെ ജീവിതം വലിയ ഒരു സത്യമാണ് നമ്മെ പഠിപ്പിച്ചു തരുന്നത്. അമ്മ കൂടെയുള്ളവർക്ക് ഒന്നും ഭയപ്പെടേണ്ടതില്ല. അമ്മ നയിക്കുന്നവർക്ക് എല്ലാം ജീവിതത്തിൽ എപ്പോഴും സുനിശ്ചിതമായ ഒരു വിജയ സാധ്യത എവിടെയും ഉണ്ട് എന്നുള്ളത് ഒരു ആർക്കും നിഷേധിക്കാൻ പറ്റാത്ത ഒരു സംഭവമാണെന്ന് നമുക്ക് കണ്ടെത്താനായിട്ട് പറ്റും. അമ്മ കൂടെയുള്ളവർ ഒരിക്കലും ഭയപ്പെടുകയില്ല. അമ്മ നമ്മെ കൃത്യമായിട്ടും ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചിരിക്കും. അത്രമാത്രം വഴി നിശ്ചയമുള്ള ഒരു നല്ല അമ്മയെയാണ് ദൈവം നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. ഈശോയുടെ അമ്മ എൻ്റെയും അമ്മ. വിശുദ്ധ ഡോൺ ബോസ്കോയുടെ ആപ്തവാക്യം ഇങ്ങനെയായിരുന്നു, മറിയം വഴി യേശുവിലേക്ക്. അതേ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ അമ്മയുടെ വലിയ മാധ്യസ്ഥതയിലൂടെ ഈശോ നമുക്ക് തന്ന സ്വർഗത്തിൻ്റെ സമ്മാനമായ ഈ അമ്മയെ ഏറ്റുവാങ്ങിക്കൊണ്ട് നാം നമ്മുടെ ജീവിതം പരിശുദ്ധ അമ്മയ്ക്ക് സമ്പൂർണ്ണമായിട്ട് സമർപ്പണം ചെയ്തു കഴിയുമ്പോൾ അമ്മയുടെ വലിയ സ്വാധീനം, അമ്മ നമ്മുടെ ജീവിതത്തിൽ വലിയ ശക്തിപൂർവം നമ്മുടെ ജീവിതത്തിൽ നിലയുറപ്പിച്ച ഒരു അനുഭവം നമുക്ക് ഓരോരുത്തർക്കും അനുഭവവേദ്യമാണെന്നുള്ളത് ഒരു വലിയ സത്യമാണ്. ഇതിനെ നിഷേധിക്കുവാൻ ആർക്കും സാധിക്കുകയില്ല. ആകയാൽ പരിശുദ്ധ അമ്മയുടെ പാദാന്തികത്തിൽ, അമ്മയുടെ വലിയ നിയന്ത്രണത്തിന് കീഴിൽ നമ്മെയും നാം ഓരോരുത്തരെയും നമുക്കുള്ളതിനെ മുഴുവനും നമ്മുടെ എല്ലാ വസ്തുവകകളെയും സമ്പൂർണ്ണമായി സമർപ്പണം ചെയ്തുകൊണ്ട് അമ്മ നമ്മളെ ഏറ്റെടുക്കുന്നതിനും അമ്മ നമ്മളെ വഴി നടത്തുന്നതിനുമായി നമുക്ക് പ്രാർത്ഥിക്കാം. കന്യകാമേരിയമ്മേ കാവൽ മാലാഘമാരേ നിത്യവും കാത്തിടണേ കൂടെ നടന്നിടണേ സാത്താനെ ദൂരയകറ്റിടണേ ആവേ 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 മരിയ ആവേ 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 മരിയ ആവേ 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 മരിയ ആവേ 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 മരിയ